നമസ്കാരം. പ്രധാന വാർത്തകൾ. നോയിഡയിലെ അനധികൃത ഫ്ളാറ്റ് സമുച്ചയം പൊളിച്ചു. നിലം പൊത്തിയത് നിയന്ത്രിത സ്ഫോടനത്തിലൂടെ. തകർന്നു വീണത് 9 സെക്കൻഡിൽ. ഞാൻ നിങ്ങളുടെ എം വി ഗോവിന്ദൻ മാഷ്. എം വി ഗോവിന്ദൻ സി പി എം സംസ്ഥാന സെക്രട്ടറി. ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവണമെന്നല്ല പാർട്ടി തീരുമാനം വന്നിട്ടുള്ളത്. ആ തീരുമാനം പരമാവധി എല്ലാവരെയും ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ ആവശ്യമായ സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും എന്ന് മാത്രമേ പറയൂ. ഇവര് ആഭരണങ്ങൾ വാങ്ങിത്തരുന്നില്ല എന്ന് പറഞ്ഞ് ഭർത്താവിനോട് വഴക്കിടാതെ ഇവര് തന്നെ ആഭരണങ്ങൾ ഉണ്ടാക്കി മാർക്കറ്റിൽ വിറ്റ് മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപയോളം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ വരുമാനം വേണോ? ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കും. കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു. ഒഴിഞ്ഞത് അനാരോഗ്യം മൂലം. ചികിത്സയ്ക്കായി നാളെ ചെന്നൈയിലേക്ക്. സന്ദർശിച്ച് മുഖ്യമന്ത്രിയും യെച്ചൂരിയും. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ വീടിന് നേരെയും ആക്രമണം. ഡിവൈഎഫ്ഐ നേതാക്കൾക്കും മർദ്ദനമേറ്റു. അവരുടെ ഉന്നത കേന്ദ്രങ്ങളിൽ അവരുടെ ജില്ലാ നേതാക്കന്മാരടക്കം ആലോചിച്ച് ഉറച്ചുകൊണ്ടല്ലാതെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ യാതൊരു സാധ്യതയും. പ്രതികളെ സി പി എം പ്രഖ്യാപിക്കുന്നുവെന്ന് വി മുരളീധരൻ. പിന്നെ പോലീസുകാർക്ക് അവർ പ്രഖ്യാപിച്ച ആളുകളുടെ പിന്നാലെ പോവുക എന്നല്ലാതെ വേറെ വഴിയില്ലാത്ത സ്ഥിതിയാവും. ജില്ലാ കമ്മിറ്റി ഓഫീസ് ആക്രമണത്തിൽ 3 എ ബി വി പി പ്രവർത്തകർ അറസ്റ്റിൽ. വട്ടിയൂർക്കാവിൽ സി പി എം കൊടിമരങ്ങൾ നശിപ്പിച്ചു. എറണാകുളത്ത് വീണ്ടും അരും കൊല. നെട്ടൂരിൽ യുവാവിനെ തലക്കടിച്ചു കൊന്നു. മരിച്ചത് പാലക്കാട് സ്വദേശി അജയ്. പ്രതി സുരേഷ് പിടി. നോയിഡയിലെ അനധികൃത ഫ്ളാറ്റ് സമുച്ചയം പൊളിച്ചു. നിലം പൊത്തിയത് നിയന്ത്രിത സ്ഫോടനത്തിലൂടെ. തകർന്നു വീണത് 9 സെക്കൻഡിൽ.